രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിരിക്കും. രേണുക ദേവി മാതാജി സുഖാണോ? സുഖമായിരിക്കണം പറയണു. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങനെ കിടക്കട്ടെ. മാതാജി കയറി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുന്നുണ്ടോ ക്ലാസ് എടുക്കുന്നത്? സ്പീഡ് കുറയ്ക്കണോ? ഒരിച്ചിരി കുറച്ചാ കൊള്ളാം മാതാജി. ഹരേ കൃഷ്ണ. കൊള്ളാം മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ത്രി ഇസ്കോൺ മംഗളൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശില പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5. വ്യാസദേവന് നാരദ ബ്രഹ്മർഷിയുടെ ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്ലോകം 35 വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത് അല്ലെ. 36ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമാണി ഭഗവത് ശിക്ഷയാ സകൽ ഗൃഹന്തി നാമാനി കൃഷ്ണ ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര കർമാണി ഭഗവത് ശിക്ഷയാ സകൃൽ കർമാണി ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ഗുണനാമാനി കുർവാണഃ നിർവഹിക്കുന്ന വേളയിൽ, എത്ര അതിന്മേൽ, കർമാണി കർത്തവ്യങ്ങൾ, ഭഗവൽ പരമദിവ്യോത്തമ പുരുഷൻ, ശിക്ഷയാ ഇച്ഛയാൽ, അസകൃൽ നിരന്തരമായി, ഗൃണന്തി വിജയിക്കുന്നു, ഗുണങ്ങൾ, നാമാനി നാമങ്ങൾ, കൃഷ്ണസ്യ കൃഷ്ണന്റെ, അനുസ്മരന്തി സദാ സ്മരിക്കുന്നു, ച
വിവർത്തനം ഭാവാർത്ഥം എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരാൾ സദാ ഭഗവാനെയും ഭഗവത് നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും സ്മരിക്കുന്നു. അപ്പോ നേരത്തെയുള്ള ക്ലാസ്സിൽ നമ്മൾ എന്താ എടുത്തത്? ശ്രീല നാരദ ബ്രഹ്മർഷി വ്യാസദേവന് പറഞ്ഞു കൊടുക്കാണ് തന്റെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് എങ്ങനെയാണ് ഭക്തി ചെയ്യാൻ പറ്റിയതെന്ന്, അല്ലെ? ഭക്തി വേദാന്തികൾക്ക് സേവനം ചെയ്തു കൊടുത്ത് അതുപോലെ അവരുടെ ഉച്ഛിഷ്ട ഭോജനം മഹാപ്രസാദം കഴിച്ച് ഭഗവാന്റെ സേവനത്തില് നിരതനാകാനും അങ്ങനെ രജോ തമോ ഗുണങ്ങളിൽ നിന്ന് മുക്തനാകാനും സദാ ഭഗവാന്റെ കീർത്തനങ്ങൾ ശ്രവിക്കാൻ താല്പര്യമുള്ള, അല്ലെ, വിനയത്തോടു കൂടിയും ശ്രദ്ധയോടുകൂടിയും ആ ഭക്തി വേദാന്തികളിൽ നിന്ന് ശ്രവിച്ചു എന്നാണ് പറയുന്നത്, അല്ലെ? അങ്ങനെ ശ്രവിച്ചു ഏതൊരു കർമ്മമാണോ നമ്മുടെ ഈ ഭൗതിക ലോകത്തെ ബന്ധനത്തിലാക്കുന്നത്, അതേ കർമ്മം തന്നെ ഭഗവാന്റെ സമർപ്പണമായിട്ട് ചെയ്യുമ്പോ ഈ ബന്ധന മുക്തിക്കും ഹേതുവാകുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, അല്ലെ? നമ്മള് ഏതുപോലെ പറഞ്ഞു, പാമ്പിന്റെ വിഷം ആ പാമ്പിന്റെ കടിയേറ്റ വ്യക്തിക്ക് മെഡിസിൻ ആവുന്നത് പോലെ, അതുപോലെ ഇവിടെ ഭാഗവതത്തിൽ ഉദാഹരണം തന്നു. ഒരു പാൽ ഉൽപ്പന്നം കഴിച്ചിട്ട് ഒരാൾക്ക് വയറ് കേടായി പോയാൽ അതേ പാലിന്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റ് ആയിട്ടുള്ള തൈര് മെഡിസിൻ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ആ വയറിന്റെ അസ്വസ്ഥത മാറിപ്പോകുന്നത് പോലെ, അങ്ങനെ നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് ചെയ്യുന്ന അതേ കാര്യങ്ങൾ ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുമ്പോൾ നമ്മളെ മുക്തിയാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരാൾ സദാ ഭഗവാനെയും ഭഗവത് നാമങ്ങളെയും ഭഗവാന്റെ ഗുണങ്ങളെയും സ്മരിക്കുന്നു. അപ്പോ ഭഗവാന്റെ ആജ്ഞാനുസരണം ആരാണ് അങ്ങനെ ഭഗവാന്റെ ആജ്ഞാനുസരണം കർമ്മം ചെയ്തിട്ടുള്ളത്? ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയില് അർജുനനാണ് അങ്ങനെ ചെയ്തത്, അല്ലെ? അർജുനൻ ഭഗവാൻ ആജ്ഞാപിച്ചു, തസ്മാത് യുദ്ധായ കൃത നിശ്ചയ എന്ന് ഭഗവാൻ പറയുണ്ടായി, അല്ലെ? ഭഗവാൻ ആജ്ഞാപിച്ചത് അനുസരിക്കുന്നതാണ് ആര് ചെയ്തത്? അർജുനൻ ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഒരാൾ സദാ ഭഗവാനെയും ഭഗവാന്റെ നാമങ്ങളെയും ഗുണങ്ങളെയും സ്മരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഭഗവാനെ മറന്നു പോവില്ല. നമ്മള് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമങ്ങളെ കുറിച്ചും ഗുണങ്ങളെ കുറിച്ചും ഒരുപാട് രൂപങ്ങളുണ്ട്, അല്ലെ? ഭഗവാന്റെ ഒക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്, ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായിട്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ. ഭാവാർത്ഥം എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു വിദഗ്ധ ഭക്തൻ സർവ്വവിധ കർത്തവ്യങ്ങളും ഈ ജന്മത്തിനായി അല്ലെങ്കിൽ അടുത്ത ജന്മത്തിനായി നിർവഹിക്കുന്ന വേളയിൽ സദാ ഭഗവാന്റെ നാമരൂപ ഗുണ കീർത്തനങ്ങളെ സ്മരിക്കാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നു. ഭഗവത് ആജ്ഞകളെ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാൻ ഉടമസ്ഥനായി വർത്തിക്കണം. വേദാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ഇന്ദ്രൻ, ബ്രഹ്മാവ്, സരസ്വതി, ഗണേശൻ തുടങ്ങിയ ചില ദേവന്മാരുടെ ആരാധനയിൽ പോലും സർവ്വ സാഹചര്യങ്ങളിലും വിഷ്ണുവിന്റെ പ്രാതിനിധ്യം യജ്ഞേശ്വരൻ എന്ന നിലയിൽ യജ്ഞങ്ങളുടെ അധികാര ശക്തിയാകുന്നു. ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി ഒരു നിശ്ചിത ദേവനെ ഉപാസിക്കണമെന്ന് അനുശാസിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും കർമ്മം യഥോചിതമാകണമെങ്കിൽ വിഷ്ണുവിന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? സർവ്വവിധ കർമ്മങ്ങളും ഈ ജന്മത്തിനായി അല്ലെങ്കിൽ അടുത്ത ജന്മത്തിനായി നിർവഹിക്കുന്ന വേളയിൽ എന്താണ് ഇങ്ങനെ പറയുന്നത്? നമ്മൾ എന്താ പറയുന്നത്? ഈ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയുള്ളതായിരിക്കണം കർമ്മം എന്നാണ്, അല്ലെ? പക്ഷെ നമുക്ക് ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞു തന്നിരിക്കുന്നത്? മമ ജന്മനീശ്വരേ ഭവദാ ഭക്തിരഹൈതുകി ത്വയി, അല്ലെ? എനിക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, എല്ലാ ജന്മങ്ങളിലും ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം മാത്രം എനിക്ക് തന്നാ മതി എന്നാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ പറയും ഈ ഒരു ജന്മം എന്ന് പറയുന്നത് ഇറ്റ്സ് എ പ്രിപ്പറേഷൻ ഫോർ നെക്സ്റ്റ് ലൈഫ്. അതായത് നമ്മൾ അടുത്ത ജന്മത്തിന്റെ പ്രിപ്പറേഷൻ ആണ് ഈ ജന്മം ചെയ്യുന്നത്. ഈ ജന്മം ചിലര് ചെറിയ പ്രായത്തിലെ ഭക്തിയിൽ വരും, ചിലര് കുറച്ച് ഏജ്ഡ് ആയിട്ടായിരിക്കും ഭക്തിയിൽ വരിക. അപ്പൊ അടുത്ത ജന്മം ഇതിന്റെ ബാക്കിയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജന്മത്തിന്റെ കർമ്മം ഭക്തിയുത സേവനം എന്താണ്? ക്യാരി ഫോർവേഡ് ആവും. പക്ഷെ നമ്മൾ ഈ ഒരു ജന്മം മെറ്റീരിയലിസ്റ്റിക് ആയിട്ട്, അതായത് നമ്മൾ 4 PhD എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ MPBS MD അത് കഴിഞ്ഞിട്ട് കുറെ ഡിഗ്രി, എനിക്കറിയില്ല കേട്ടോ ഡിഗ്രിയുടെ പേരൊന്നും, കുറെ ഡിഗ്രി ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത ജന്മം നമുക്ക് നേരിട്ട് ഡോക്ടർ ആവാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഭക്തിയുത സേവനത്തിൽ അങ്ങനെയല്ല. ഭക്തിയുത സേവനത്തില് നമുക്ക് ഈ ഒരു ജന്മത്തിൽ എത്രയാണോ ചെയ്തു വെച്ചിരിക്കുന്നത് അതിന്റെ ബാക്കിയാണ് പിന്നീട് വരുന്ന ജന്മത്തില് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ വ്യക്തമാക്കി തരുന്നത്.
ഒരു വിദഗ്ധ ഭക്തൻ. അതുകൊണ്ടാണ് എടുത്തു പറയാണ് ഭക്തൻ സർവ്വവിധ കർമ്മങ്ങളും ഈ ജന്മത്തിനായി അല്ലെങ്കിൽ അടുത്ത ജന്മത്തിനായി നിർവഹിക്കുന്ന വേളയിൽ സദാ ഭഗവാന്റെ നാമരൂപഗുണ കീർത്തനങ്ങളെ സ്മരിക്കാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നു. അതായത് ഒരു ഭക്തൻ എന്താ ചെയ്യാ, സദാസമയം ഭഗവാന്റെ നാമങ്ങൾ, നമ്മളിപ്പോ ജീവിതം, അതായത് എപ്പോഴാ മരിക്കാൻ അറിയില്ല അല്ലെ, ആ മരണ സമയത്ത് ഭഗവാനെ ഓർക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മള് സദാ ഭഗവാന്റെ സേവനത്തിൽ സ്വയം നമ്മൾ നിരതരാകണം. അപ്പൊ ആ രീതിയിലാണ് ഒരു ഭക്തൻ ജീവിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവത് ആജ്ഞകളെ ഭഗവത്ഗീതയിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കാം. ഇതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത് അല്ലെ. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക, എന്നെ സ്മരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, എന്നെ സ്മരിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നൊക്കെ ഭഗവാൻ പറയുന്നു. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാൻ ഉടമസ്ഥനായി വർത്തിക്കണം. അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥഹം സർവസ്യ പ്രഭു. ഭഗവാൻ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയിൽ തന്നെ. അപ്പൊ ഭഗവാന്റേതാണ് എല്ലാം, ഭഗവാനാണ് പരമ അധികാരി എന്ന് പറയുന്നത്. ആ രീതിയിൽ വേണം നമ്മള് പ്രവർത്തിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഭഗവാന്റെ ദാസനായിട്ട്, നമ്മളിപ്പോ മറ്റൊരാൾക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ അവരെന്താണ്, അവര് ബോസും നമ്മള് സെർവന്റും ആണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥനെങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാന്റെ സെർവന്റ് ആണ്. അപ്പൊ ആ രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങള്. വേദാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ഇന്ദ്രൻ, ബ്രഹ്മാവ്, സരസ്വതി, ഈ പറയുന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഈ അന്യദേവത ആരാധനയുള്ളവരൊക്കെ അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുന്നവരുണ്ടാവും അല്ലെ. അപ്പൊ അവിടെ നമുക്ക് പ്രത്യേകിച്ചും കാണാൻ പറ്റുക, ഈ പറയുന്ന അന്യദേവതമാരൊക്കെ ഒരു ഉപദേവന്മാരായിട്ടാണ് ഇരിക്കുക. എപ്പോഴും സെന്ററിൽ ഒന്നിക്കലും മഹാദേവൻ ഉണ്ടാവും, അല്ലെങ്കിൽ വിഷ്ണു, മഹാവിഷ്ണു, അല്ലെങ്കിൽ വിഷ്ണുമൂർത്തി, കൃഷ്ണൻ, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക അല്ലെ. അപ്പോ യജ്ഞേശ്വരൻ എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ഏത് ദേവന്മാരെ ആരാധിക്കുന്നുണ്ടെങ്കിലും യജ്ഞേശ്വരൻ എന്ന് പറയുന്നത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ വിഷ്ണുവിന്റെ സാന്നിധ്യം അവിടെ അത്യന്താപേക്ഷിതമാണെന്ന് വ്യക്തമായിട്ട് പറയുന്നു. എല്ലാറ്റിന്റെയും അധികാരി ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാന നാത്വാമാം ശാന്തി മൃച്ഛതി അല്ലെ. ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഈ ഭോക്താവ് എന്ന് പറയുന്നത്. അപ്പൊ ഏത് ദേവന്മാരെ ആരാധിച്ചാലും ആരുണ്ടാവും അവിടെ, വിഷ്ണുവിന്റെ ഒരു സാന്നിധ്യം അവിടെ അത്യന്താപേക്ഷിതമാണെന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം വേദകർത്തവ്യങ്ങളുടെ അഭാവത്താൽ നമ്മുടെ സാമാന്യ വ്യവഹാരങ്ങളിൽ പോലും, ദൃഷ്ടാന്തമായി വീട്ടുകാര്യങ്ങൾ, വ്യാപാര ഇടപാടുകൾ, തൊഴിൽ സംബന്ധ വ്യവഹാരങ്ങൾ, സർവ പ്രവർത്തനങ്ങളുടെയും പരിണിത ഫലങ്ങളെ പരമ ആസ്വാദകനായ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നതായി നാം കരുതണം. സർവ്വതിന്റെയും പരമ ആസ്വാദകനും സർവഗ്രഹങ്ങളുടെയും പരമ ഉടമസ്ഥനും സർവജീവാത്മാക്കളുടെയും പരമമിത്രവും ഞാനാണ് എന്ന് ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ഘോഷിച്ചു. ഭഗവത് സൃഷ്ടിയിലെ സർവ്വതിന്റെയും ഉടമസ്ഥൻ താനാണെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാർക്കും അവകാശപ്പെടാൻ സാധ്യമല്ല. ഒരു ശുദ്ധഭക്തൻ ഇതിനെ സദാ സ്മരിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കാൻ ഭക്തൻ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, യശസ്, ഭഗവത് ഗുണങ്ങൾ എന്നിവ ആവർത്തിക്കുന്നു. ഭക്തൻ സദാ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നു എന്നിത് അർത്ഥമാക്കുന്നു. ഭഗവത് നാമം, കീർത്തി തുടങ്ങിയവയുമായി ഭഗവാൻ അഭിന്നനാണ്. ആകയാൽ ഭഗവത് നാമ, രൂപ, ഖ്യാതി തുടങ്ങിയവയുമായി നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടുക എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാനുമായി സമ്പർക്കത്തിലാകുക എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്, നമുക്ക് വേദത്തിൽ പോലും ഏതൊരു വ്യവഹാരത്തിലും എന്ത് വേണമെന്ന് പറയുന്നു, സർവ്വ പ്രവർത്തനങ്ങളുടെയും പരിണിത ഫലങ്ങളെ പരമാസ്വാദകനായ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നതായി നാം കരുതണം. അപ്പോൾ നമ്മൾ ഏത് പ്രവൃത്തി, കരോഷിയത് അശ്നാസിയത് ദാസിയത് തപസ്യസി കൗന്ദേയ തത് കുരുശ്വമദർപ്പണം, ഈ ഒരു ശ്ലോകം എല്ലാവരും എപ്പോഴും ഓർത്തു വെച്ചോളൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ദൃഷ്ടാന്തമായി വീട്ടുകാര്യങ്ങൾ, വ്യാപാര ഇടപാടുകൾ, തൊഴിൽ സംബന്ധ വ്യവഹാരങ്ങൾ ഒക്കെയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോ നമുക്കിത് എങ്ങനെ നമുക്ക് പറയാലോ ഒന്നുമില്ലെങ്കില്, സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയാൻ ഒന്നും വേണ്ടതില്ല അല്ലെ. അത്രയെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. കാരണം ഈ ഒരു ഭൗതിക ലോകത്ത് വന്ന് നമുക്കിവിടെ എല്ലാം ആധ്യാത്മികം എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒന്നാമതേ നമ്മൾ തുടക്കക്കാരാണ്. നമ്മൾ ചിലപ്പോ സീനിയർ ഡിവോട്ടീസിനൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് സെറ്റ് ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റുന്നത് പോലെ ഭഗവാന് സമർപ്പിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും ടോപ്പ് മോസ്റ്റിലുള്ള ശുദ്ധ ഭക്തന്റെ നിലയിലൊന്നും നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മുടെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയാൻ ഒന്നും നഷ്ടം വരുന്നില്ല അല്ലെ. ഒരു
ഒരു സെക്കൻഡ് സമയം വേണ്ടതുള്ളൂ. അപ്പൊ അത്രയെങ്കിലും നമുക്ക് പറഞ്ഞുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാം, ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കും ആ ഒരു സമയത്ത്. ഇപ്പൊ ഇവിടെ പറയുന്നതും അതേ ശ്ലോകം തന്നെയാണ്. ഭഗവത്ഗീതയിലുള്ള 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം ഭോക്താരം യജ്ഞ തപസ എന്നുള്ള ആ ശ്ലോകത്തെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ്, പരമമായ ഭോക്താവ്. അപ്പൊ ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ് ഒരേ ഒരു ഉടമസ്ഥൻ, അല്ലാതെ മറ്റാർക്കും ഉടമസ്ഥതാവകാശം അവകാശപ്പെടാൻ സാധിക്കില്ല. അതായത് വേറെ ആരും ഇവിടെയും പറഞ്ഞിട്ടില്ല അല്ലെ, ഞാനാണ് എല്ലാറ്റിന്റെയും ഉടമ എന്ന്. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞതുപോലെ മറ്റൊരു ദേവീ ദേവന്മാരും പറഞ്ഞിട്ടില്ല ഞാനാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ എന്ന്. ഇപ്പൊ ഭഗവാൻ തന്നെയാണ് ഉടമസ്ഥൻ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്. ഒരു ശുദ്ധഭക്തൻ ഇതിനെ സദാ സ്മരിക്കുന്നു, അപ്രകാരം പ്രവർത്തിക്കാൻ ഭക്തൻ ഭഗവാന്റെ അതീന്ദ്രിയ നാമം. അതായത് ഒരു ശുദ്ധഭക്തൻ എല്ലാ സമയത്തും എന്താണ് ചെയ്യുന്നത്? അയാൾ ഭഗവാന്റെ സേവനത്തിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശുദ്ധഭക്തൻ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ എന്ന് വ്യക്തമായ ബോധ്യമുള്ള ഒരാള്, ആ വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട്. എങ്ങനെ സേവനത്തില്? എനിക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കണം എന്ന് കരുതിക്കൊണ്ടല്ല, ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് സേവനത്തിൽ ഏർപ്പെടുന്ന, സദാ ഭഗവാനെ സ്മരിക്കുന്ന ഒരു ഭക്തനെയാണ് ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് വേറെ ഒരു ഇടപാടും ഇല്ല, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നല്ലാതെ വേറെ ഒരു കാര്യവും ആ ഭക്തൻ ഇല്ല. അങ്ങനെയുള്ള ഒരു ഭക്തനെയാണ് ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. ആ ശുദ്ധഭക്തൻ സദാ സ്മരിക്കുന്നു ഭഗവാനെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ഭക്തൻ എന്താണ് ചെയ്യുന്നത്? ഭഗവത് നാമം, കീർത്തി തുടങ്ങിയവുമായി, അതായത് ഇതൊക്കെ ഭഗവാനും, ഈ ഭഗവാന്റെ നാമം, ഭഗവാന്റെ കീർത്തി, യശസ്, രൂപം, ഇതൊന്നും തന്നെ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ രൂപം, ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ നാമം, ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ യശസ്. അപ്പൊ ഒക്കെയും എന്താണ്? സെയിം ആണ് അല്ലെ, ഭഗവാൻ തന്നെയാണ് അതൊക്കെ. അങ്ങനെ ആയിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം എപ്പോഴും ഭഗവാനുമായി സമ്പർക്കത്തിലാണെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അതിന്റെ അർത്ഥം അതായത് ആ വ്യക്തി ഭഗവാനുമായിട്ട് അടുത്തിരിക്കുകയാണ്. ഭഗവാനെ ഏതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലാണ് ഭഗവാൻ കൊടുക്കുന്നത് അല്ലെ. യശോദാമ്മയ്ക്ക് മകന്റെ രൂപത്തിലാണ്, അർജുനന് സഖാവായിട്ടാണ്, ദ്രൗപദിക്ക് സുഹൃത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ദ്രൗപദിക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്ക്, ഗോപികമാർക്കൊക്കെ കാമുകൻ എന്ന രൂപത്തിലാണ് ഭഗവാൻ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലായിരിക്കും, അതാത് ഭാവത്തിൽ അവർക്ക് സദാ ഭഗവാൻ കൂടെ തന്നെ ഉണ്ടാവും. ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞാ നിർവഹണത്തിനായി നിശ്ചയമായും വരുമാനത്തിന്റെ ഭൂരിഭാഗവും 50% കുറയാതെ വിനിയോഗിക്കണം. മാത്രമല്ല ഭക്തിനിഷ്ഠ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിനായി പ്രഭാഷണങ്ങൾക്കുള്ള സൗകര്യവും ഒരുക്കണം. ഇവിടെ പറയുന്നത് ശിലരൂപ ഗോസ്വാമി തന്നിട്ടുള്ള ഒരു റേഷ്യോ ആണ്. നമ്മുടെ വരുമാനത്തിന്റെ 50% ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം എന്നാണ് പറയുന്നത്. 50% കുറയാത്ത ഒരു പോർഷൻ ഭഗവാന്റെ സേവനത്തിലായി. ഇപ്പോ നമ്മൾ എല്ലാ കാര്യവും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും അല്ലെ. അല്ലാണ്ട് ഫുള്ള് 50% ഡൊണേഷൻ ആയിട്ട് കൊടുക്കാനൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് ആരോടും പറയാൻ പറ്റില്ല. അത് രൂപഗോസ്വാമിക്ക് പറ്റിയിട്ടുണ്ട്, കാരണം അദ്ദേഹം ഒരു സന്യാസിയാണ്, അദ്ദേഹം ഗൃഹസ്ഥനല്ല. പക്ഷെ ഗൃഹസ്ഥരായിട്ടുള്ളവർക്ക് 50% ഒന്നും ഡൊണേഷൻ ഒന്നും ചെയ്യാൻ പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ 50 അല്ല 100% ഭഗവാന് കൊടുക്കാം അല്ലെ. ഭഗവാന്റെ ആവശ്യം തന്നെയാണ്. നമ്മുടെ ഈ കുടുംബത്തിലുള്ളവർക്ക് നമ്മൾ ചെലവാക്കുമ്പോഴും അതും ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ട് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നില്ല. ഭക്തിനിഷ്ഠ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നതിനായി മാത്രമല്ല ഭക്തിനിഷ്ഠ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിനായി പ്രഭാഷണങ്ങൾക്കുള്ള സൗകര്യവും ഒരുക്കണം. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചത്തിലും ഭഗവത് നാമ രൂപ ഗുണ ലീലാ കീർത്തനങ്ങളിലും യശ പ്രഖ്യാപന വർണ്ണനാ പ്രചാരണങ്ങളിലും നിരന്തരം വ്യാപൃതനായിരിക്കുന്ന ഒരു ഭക്തനേക്കാളും പ്രിയപ്പെട്ടവനായി ആരും തന്നെ ഇല്ലെന്ന് ഭഗവാൻ സ്പഷ്ടമായി അരുളി ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ ഭക്തന് എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് അല്ലെ. അതുകൊണ്ട് നമ്മൾ പ്രചാരണവും ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ആരാധന ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക കൂടി വേണം. കാരണം എല്ലാവരും ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ് അല്ലെ. അവരൊക്കെ ഈ ഭൗതിക ലോകത്ത് വന്ന് ഈ ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് അവർ മറന്നുപോയി ഭഗവാനാണ് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ആശ്രയസ്ഥാനം, അതുപോലെ നമ്മുടെ ബീജപ്രദാതാവ് അത് ഭഗവാനാണെന്ന് മറന്നുപോയിരിക്കുന്നു നമ്മൾ എല്ലാവരും. അതുകൊണ്ട് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും നമ്മുടെ ഡ്യൂട്ടിയാണെന്നാണ് പറയുന്നത് ഇവിടെ. ഓരോരുത്തരുടെയും ഡ്യൂട്ടിയാണ് അത്. അങ്ങനെയുള്ള ഭക്തനെ എനിക്ക് വളരെ ഇഷ്ടമാണ്, വളരെ പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. ഭഗവത് ആജ്ഞാ നിർവഹണത്തിന് ഭൗതിക ലോകത്തിലെ ശാസ്ത്രീയ ആവിഷ്കാരങ്ങളെയും സമാനമായി നിയുക്തമാക്കാൻ സാധ്യമാണ്.
ഭഗവത് ഭക്തരുടെ മധ്യേ ഭഗവത്ഗീതാ സന്ദേശങ്ങളെ പ്രഭാഷിക്കണമെന്ന് ഭഗവാൻ കാക്ഷിക്കുന്നു. ദയാലുത്വം, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രത്യയങ്ങൾ ഇല്ലാത്തവരുടെ മധ്യേ ഇവയെ പ്രഭാഷിക്കരുത്. അതിന്റെ അർത്ഥം എന്താണ്? ദയാലുത്വം, വിദ്യാഭ്യാസം ഇല്ലാത്ത, അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ അടുത്ത് പോയിട്ട് ഭഗവത്ഗീത പറയാൻ പാടില്ല എന്നല്ല. എന്ത് വിദ്യാഭ്യാസം ഇല്ലാത്തവർ എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ? ഭഗവാനെ കുറിച്ച്, ഭഗവാനോട് താല്പര്യം ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും. ഒട്ടും താല്പര്യം ഇല്ലാതെ, ദയാശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒട്ടും ദയ ഉണ്ടാവില്ല, ഭഗവാനോട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ ഭഗവത്ഗീത പ്രഭാഷിക്കരുതെന്നാണ് പറയുന്നത്. അല്ലാതെ ഭക്തന്മാര്, അതായത് ഭഗവാനോട് ഇത്തിരി അനുഭാവമുള്ള വ്യക്തികളോട് നമ്മൾ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പക്ഷെ ചില പ്രഭുപാദരൊക്കെ അവിടെ അമേരിക്കയിൽ പോയിട്ട് ഹിപ്പികളോടാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ ഭക്തന്മാരാക്കിയത്. പക്ഷെ ആ ഒരു തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല കേട്ടോ. കാരണം എന്തുകൊണ്ടാണ്? ചില പ്രഭുപാദർ എന്ന് പറയുന്നത് ശുദ്ധഭക്തനാണ്. ഈ ശുദ്ധഭക്തന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ജപിക്കാൻ തോന്നുന്നുള്ളതാണ്. അപ്പൊ നമ്മളെ കാണുമ്പോൾ ആർക്കും ജപിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എന്തല്ല, ശുദ്ധഭക്തന്മാരല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മളെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. ചില പ്രഭുപാദർക്കൊക്കെ എല്ലാവരെയും ഭക്തന്മാരാക്കാൻ പറ്റും. ആകയാൽ തത്പരരല്ലാത്ത വ്യക്തികളെ ഭഗവത് ഭക്തരായി പരിവർത്തനം നടത്താനുള്ള ഉദ്യമം അവിരാമം തുടരണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലഘു പ്രക്രിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അതീന്ദ്രിയ സന്ദേശ അധ്യയനങ്ങളെ പ്രചരിപ്പിക്കാനായി ഗാനാലാപം, നൃത്തം, ലഘുഭക്ഷണം തുടങ്ങിയ നൂതനവും ലഘുവായതുമായ മാർഗം അഭ്യസിപ്പിച്ചു. ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ശ്രീ പ്രഭുപാദർ ഉപയോഗിച്ചതും ആ ടെക്നിക്കാണ്. അതായത് പ്രസാദം കൊടുക്കുക. അതിപ്പോ നമ്മളിപ്പോ നല്ല സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടാവും കഴിക്കാൻ, അല്ലെ? വീട്ടിൽ വരുന്ന എല്ലാവരും ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്കെന്ന് ചോദിക്കും. പക്ഷെ പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു പായസം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലെ സ്വീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ എന്ത് തന്നെ നമുക്കിപ്പോ ഭഗവാന് എന്തും സമർപ്പിക്കാലോ. നമുക്ക് പായസം മാത്രം അല്ലെങ്കിൽ സ്വീറ്റ് മാത്രം അല്ലല്ലോ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തും ഭഗവാന് കൊടുത്തിട്ട് അത് പ്രസാദമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താല്, നമ്മൾ ഇവിടെ കണ്ടു നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിൽ ആ കുട്ടി പ്രസാദം, ആ മഹാപ്രസാദം, അതായത് ആ ഭക്തി വേദാന്തികളുടെ ഉച്ഛിഷ്ടം കഴിച്ചിട്ട് തന്നെ ആ കുട്ടിക്ക് എന്തുണ്ടായി? ഭഗവാനെ കുറിച്ച് സ്മരിക്കാനുള്ള, ഭഗവാന്റെ കഥകളിൽ ഒരു ആകർഷണം ഉണ്ടായി എന്ന് പറയുണ്ടായി, അല്ലെ? അപ്പൊ നമ്മൾ പ്രസാദം കൊടുത്താലും എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പാണത്. അവർ ആ പ്രസാദം സാധാരണ ഭക്ഷണം കഴിക്കും പോലെ കഴിച്ചോട്ടെ, പക്ഷെ അതും എന്തായിട്ട് വർക്ക് ചെയ്യും? അവരിലൊരു പരിവർത്തനം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ വെച്ച് തുടങ്ങാം. അങ്ങനെ നമുക്ക് ഭഗവാനെ കുറിച്ച് കുറച്ച് ഇഷ്ടമില്ലാത്തവരോട് നമുക്ക് ഈ നഗര സങ്കീർത്തനം ഒക്കെ നടത്തുന്നത് അതിനു വേണ്ടിയാന്ന് പറയും. നമ്മൾ ഇസ്കോണില് നഗര സങ്കീർത്തനം നടത്താറുണ്ട്. കാരണം അവർക്ക് ഇഷ്ടമില്ലായിരിക്കും, എന്നാലും കേൾക്കുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ അതിന്റെ അത്രയും ഒരു റിസൾട്ട് അവർക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അവിധത്തിൽ നമ്മുടെ വരുമാനത്തിന്റെ 50% ഈ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കപ്പെടുന്നു. ഈ രീതി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അഭ്യസിക്കപ്പെട്ടതാകയാൽ ചെകുത്താന്റെ ആസ്ഥാനമായ ഈ നരകം ഭഗവാന്റെ അതീന്ദ്രിയ ധാമമായി പരിവർത്തനം ചെയ്യപ്പെടുമെന്നതിന് പരിപൂർണ നിശ്ചയമുണ്ട്. നല്ല ഗാനാലാപനങ്ങളും നൃത്തങ്ങളും ലഘുഭക്ഷണവും എല്ലാം ലഭ്യമാകുന്ന ഒരു സമ്മേളനത്തിൽ പങ്കുകൊള്ളാൻ ആർക്കും വിസമ്മതം ഉണ്ടാകുകയില്ല. അപ്പോ നമ്മൾ അവിടെ എന്തൊക്കെയാണ്? ഗാനാലാപനങ്ങളും നൃത്തങ്ങളും, അല്ലെ? നമ്മള് ഡാൻസ് ചെയ്യുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതും നമ്മൾ ഇസ്കോണിൽ കാണുമ്പോൾ ഇതിലൊക്കെ ആളുകൾ ആകർഷിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആകർഷണം കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവർ തയ്യാറാവും. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു ശുദ്ധഭക്തൻ ഉണ്ടെങ്കിലോ, ആ ശുദ്ധഭക്തൻ ഉണ്ടെങ്കിൽ ലവ മാത്ര സാധുസംഘ സർവസിദ്ധി ഹോ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ശുദ്ധഭക്തനുമായിട്ട് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാലോ അവർക്ക് ഉറപ്പായിട്ടും ഭക്തി കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് അതിലൊരു ശുദ്ധഭക്തൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനാണ് ശരിക്കും അറിയാം, അല്ലെ? ആരാണ് ശുദ്ധഭക്തൻ എന്നൊക്കെ ഭഗവാന് ശരിക്കും അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഭക്ത സംസർഗം കൊണ്ടും ഈ പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ടും ഹരിനാമ സങ്കീർത്തനം കേൾക്കുന്നത് കൊണ്ടും ഒക്കെ ആളുകളിൽ പരിവർത്തനം ഉണ്ടാകും. അത്തരം ഒരു സമ്മേളനത്തിൽ ഏവരും പങ്കെടുക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ സാന്നിധ്യം അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. ഭഗവാനുമായി സമ്പർക്കപ്പെടാൻ സേവകനെ സഹായിക്കുന്നത് കേവലം ഇത് മാത്രമാണ്. അപ്രകാരം ആത്മീയ സാക്ഷാത്കാരത്തോളം ഭക്തൻ സ്വയം പരിശുദ്ധനാകുന്നു. സർവവിധങ്ങളായ ലൗകിക അഭിവാഞ്ചകളിൽ നിന്നും ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും ഭഗവത് ഗുണത്തെക്കുറിച്ചുള്ള ശുഷ്കമായ ഊഹാപോഹങ്ങളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രമായ ഒരു ശുദ്ധഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ അവ നിർവഹിക്കുകയാണ് ആത്മീയ കർമ്മങ്ങൾ വിജയകരമായി അനുഷ്ഠിക്കുന്നതിനുള്ള ഏക വ്യവസ്ഥ. അതായത് നമ്മൾ ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷാഗുരുക്കന്മാരായാലും മതി, അവര് പറഞ്ഞു തരും, അല്ലെ? എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ഉണ്ട്.
അപ്പൊ ആ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഇവിടെ പറയുന്നു. സർവ്വവിധങ്ങളായ ലൗകിക അഭിവാഞ്ചകളിൽ നിന്നും ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും ഭഗവത് ഗുണത്തെക്കുറിച്ചുള്ള ശുഷ്കമായ ഊഹാപോഹങ്ങളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രമായ ഒരു ശുദ്ധഭക്തന്റെ. അപ്പോ ഇത്തരത്തിലുള്ള ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കില്ല അവര്. അങ്ങനെയുള്ള ഒരു ശുദ്ധഭക്തനിൽ നിന്നാണ് നമ്മള് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടത്. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയകരമായിട്ട് എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുക എന്ന് അവർ പറഞ്ഞു തരും. അതാണ് ഒരേ ഒരു വഴി, നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള വഴി അതാണ്. ഭഗവത് പ്രകൃതിയെ ആരും തന്നെ സ്ഫുടീകരിച്ചിട്ടില്ല. സവിശേഷമായി ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാനും സാമാന്യമായി മറ്റുള്ള വേദസാഹിത്യങ്ങളും ഈ വസ്തുതയെ മുമ്പ് തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് ആജ്ഞകളെ അനുവർത്തിക്കുകയും അവയെ സമ്പൂർണമായി സ്വീകരിക്കുകയുമേ നാം ചെയ്യേണ്ടതുള്ളൂ. അത് നമ്മെ പരിപൂർണതയുടെ പാതയിലേക്ക് നയിക്കും. ഒരാൾക്ക് സ്വന്തം സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കാം. വിശേഷിച്ചും ബഹുവിധ ക്ലേശങ്ങളാൽ സമൃദ്ധമായ ഈ യുഗത്തിൽ ആർക്കും തങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ സാധ്യമല്ല. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുക എന്ന ശുഷ്കമായ ഊഹാപോഹത്തെ ലക്ഷീകരിക്കുന്ന അനുഷ്ഠാനത്തെ ഉപേക്ഷിക്കണമെന്നതാണ് ഏകവ്യവസ്ഥ. അപ്പോ നമ്മള് ഭഗവാനായി തീരുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, നത്വേവാഹം ചാതുനാസം നത്വം നേമേ ജനാധിപാഹ നൈവന ഭവിഷ്യാമഹ സർവേ വയമതപരം. അല്ലെ, നമ്മള് നീയും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു, കാണുന്ന രാജാക്കന്മാരും ഉണ്ടായിരുന്നു, എല്ലാവരും എന്നും ഉണ്ടായിട്ടുണ്ട്, ആർക്കും ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? നമ്മൾ ഭഗവാനായി മാറുവാണെന്നാണോ അതിന്റെ അർത്ഥം? അല്ല, നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി എപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്കൊരിക്കലും ഭഗവാനാവാൻ സാധിക്കില്ല. ഭഗവാൻ ഭഗവാനായിട്ട് തന്നെയാണ് അവതരിക്കുന്നത്, അല്ലെ? ഭഗവാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഭഗവാൻ ആവുന്നുണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ഭഗവാനാവാൻ പറ്റുക. അപ്പൊ ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാൻ ഭഗവാനായിട്ട് തന്നെയാണുള്ളത്. അതുപോലെ നമ്മളായിട്ട് തന്നെയാണ് ഇരിക്കുക. നമുക്ക് ഭഗവാന്റേതിന് തുല്യമായ ഒരു ആത്മീയ ശരീരം കിട്ടും ഭക്തി ചെയ്യുമ്പോ എന്നുള്ളതാണ് സത്യം. അത് നമ്മെ പരിപൂർണതയുടെ പാതയിലേക്ക് നയിക്കും. ഒരാൾ സ്വന്തം സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കാം. വിശേഷിച്ചും ബഹുവിധ ക്ലേശങ്ങളാൽ സമൃദ്ധമായ യുഗത്തിൽ ആർക്കും തങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ സാധ്യമല്ല. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുക എന്ന ശുഷ്കമായ ഊഹാപോഹത്തെ ലക്ഷീകരിക്കുന്ന അനുഷ്ഠാനങ്ങളെ ഉപേക്ഷിക്കണം എന്നതാണ് ഏകവ്യവസ്ഥ. അത്തരം അഹങ്കാര ഗർവമുള്ള പൊള്ളയായ സ്വയം ശ്രേഷ്ഠതാ ഭാവത്തെ ഉപേക്ഷിച്ച ശേഷം വിനയാധിക്യത്തോടെ ഭഗവത്ഗീത അഥവാ ഭാഗവതത്തിലെ ഭഗവതാജ്ഞകളെ മുകളിൽ പ്രസ്താവിച്ച യോഗ്യതകളുള്ള ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ഭക്തന്റെ അധരങ്ങളിൽ നിന്നും സ്വീകരിക്കണം. അത് സർവ്വതിനെയും നിസ്സന്ദേഹം വിജയപ്രദമാക്കും. അപ്പോ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് ഞാൻ ചെയ്തോളും, ഇത് ഞാൻ ചെയ്തോളും എന്ന് പറയുന്നത് എന്താണ് പറയുന്നത് ഇവിടെ? അഹങ്കാരം അല്ലെങ്കിൽ ഗർവമാണെന്ന് പറയുന്നു. അതിനെയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ എങ്ങനെയുള്ള ആളെ സ്വീകരിക്കണം? നേരത്തെ ഇവിടെ പറഞ്ഞ ഒരു ശുദ്ധഭക്തന്റെ കാര്യങ്ങളുടെ അദ്ദേഹത്തിന് ലൗകിക അഭിവാഞ്ചകൾ ഉണ്ടായിരിക്കില്ല. അദ്ദേഹം ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് മുക്തനായിരിക്കും. ഭഗവാനെ കുറിച്ചുള്ള ശുഷ്കമായ ഊഹാപോഹങ്ങൾ പലതും ഇങ്ങനെ ഊഹാപോഹങ്ങളൊന്നും പറയുന്ന ആളായിരിക്കില്ല. അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്നും ഭഗവത്ഗീത സന്ദേശം ശ്രവിക്കണം, ഭാഗവതം ശ്രവിക്കണം. ഇത്തരത്തിലുള്ള ഭക്തന്റെ അധരങ്ങളിൽ നിന്നും ഭാഗവതം സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അത് സർവ്വതിനെയും നിസ്സന്ദേഹം വിജയപ്രദമാക്കും. എല്ലാറ്റിനെയും വിജയപ്രദമാക്കാൻ അത് സഹായിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംഘർഷണായ ച. കൃഷ്ണ. ഓം ഭഗവാന്റെ അതീന്ദ്രിയ യശസ്സിനെ ജപിക്കുന്നതിനുള്ള സംജ്ഞ. നമഃ ഭഗവാനെ പ്രണമിക്കുന്നു. ഭഗവതേ പരമദിവ്യോത്തമ പുരുഷനെ തുഭ്യം അങ്ങേക്ക്. വാസുദേവായ ഭഗവാന് വാസുദേവ സുതന് ധീമഹി നമുക്ക് ജപിക്കാം. പ്രദ്യുമ്നായ അനിരുദ്ധായ സംഘർഷനായ വാസുദേവന്റെ പൂർണ്ണാംശങ്ങൾ. നമഃ സാദര പ്രണാമങ്ങൾ. ച വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ പൂർണ്ണാംശ വിസ്തരണങ്ങളായ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷൻ എന്നിവരടക്കം വാസുദേവന്റെ മഹാത്മ്യങ്ങളെ നമുക്ക് ഏവർക്കും ജപിക്കാം. ഈ ഒരു ശ്ലോകത്തില് ശ്രീല നാരദ ബ്രഹ്മർഷി
ഭഗവാന്റെ അവതാരങ്ങളെ നമസ്കരിക്കുകയാണ് അല്ലെ, നമസ്കാരം അർപ്പിക്കുകയാണ് ചെയ്യുന്നത് നാരദ ബ്രഹ്മർഷി. ഇവിടെ ആരെയൊക്കെയാണ് നമസ്കരിക്കുന്നത്? പ്രദ്യുമ്നായ, അനിരുദ്ധായ, സംഘർഷനായ അല്ലെ, വാസുദേവായ. അതായത് ഭഗവാന്റെ പൂർണ്ണ അംശ വിസ്തരണങ്ങളായ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ എന്നിവരടക്കം വാസുദേവന്റെ മഹാത്മ്യങ്ങളെ നമുക്ക് ഏവർക്കും ജപിക്കാം എന്നാണ് പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് പഞ്ചരാത്രം അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ സർവ്വ വിസ്തരണങ്ങൾക്കും ആദി കാരണം നാരായണനാകുന്നു. വാസുദേവനും സംഘർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഒക്കെ വിസ്തരണങ്ങളിൽ ഉൾപ്പെടുന്നു. വാസുദേവനും സംഘർഷണനും മധ്യത്തിൽ ഇടത്തും വലത്തുമായും, പ്രദ്യുമ്നൻ സംഘർഷണന്റെ വലത്തും, അനിരുദ്ധൻ വാസുദേവന്റെ ഇടത്തും, ഇപ്രകാരം 4 ദൈവതങ്ങളും സ്ഥാപിതമായിരിക്കുന്നു. അവരെ ഭഗവാന്റെ സഹായകർത്താക്കളും രഹസ്യ കാര്യദർശികളുമായി വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണം അതാരാണ്? ബലരാമനാണ് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ആദ്യം വിസ്തരിച്ചിട്ടുള്ളത് ബലരാമനാണ്. ആ ബലരാമനിൽ നിന്നും 2 പ്രാവശ്യം വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ ഇങ്ങനെ വരുന്നുണ്ട് അല്ലെ. രണ്ടാമത്തെ സംഘർഷണനിൽ നിന്നാണ്, മഹാസംഘർഷണനിൽ നിന്നാണ് പുരുഷാവതാരങ്ങൾ വരുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നാരദ ബ്രഹ്മർഷി ആരെയാണ് സ്തുതിക്കുന്നത്? വാസുദേവനും സംഘർഷനും പ്രദ്യുമ്നനും അനിരുദ്ധനും അല്ലെ, അങ്ങനെയുള്ള 4 പേരെയും സ്തുതിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവരൊക്കെ ഭഗവാന്റെ സഹായകർത്താക്കൾ, ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. ഭഗവാന്റെ കർത്താക്കളും രഹസ്യ കാര്യദർശികളുമായിട്ട് വിശേഷിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഓംകാര പ്രണവത്തിൽ ആരംഭിക്കുന്ന വേദശ്ലോകമാണിത്. അപ്രകാരം ഓം നമോ ധീമഹി. ഈ ധീമഹി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഗായത്രി മന്ത്രത്തിന് ഉപയോഗിക്കുന്നതാണ് അല്ലെ. ഓം നമോ ധീമഹി തുടങ്ങി അതീന്ദ്രിയ ജപ പ്രക്രിയയിൽ മന്ത്രത്തെ അംഗീകൃതമാക്കിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് ആ മന്ത്രത്തിന് പവർഫുൾ ആയി മാറുന്നത്. നിയാമകമായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാത്ത യാതൊരു ഫലോദിഷ്ട കർമ്മ വ്യവഹാരത്തെയും പ്രായോഗിക ജ്ഞാന തത്വശാസ്ത്ര നടപടി വിവരണത്തെയും നിഷ്പ്രയോജനങ്ങളായി കരുതുന്നു. ഉത്തരോത്തരമായ പ്രക്രിയയാൽ സമൃദ്ധമാകുന്ന ഭക്തിയുത സേവന കർമ്മങ്ങൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ഉറ്റബന്ധത്തെ പുഷ്ടിപ്പെടുത്തുന്നു. ഇപ്രകാരം സ്വാനുഭവത്തിൽ നിന്നും ശ്രീ നാരദ മഹർഷി കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതയെ വിശദമാക്കി. അത്തരത്തിലുള്ള ഭഗവത് അതീന്ദ്രിയ ഭക്തിയുടെ ക്രമമായ വികാസ മുന്നേറ്റം ഭഗവാൻ പ്രേമയുത സേവന പ്രാപ്തിയുടെ പരമകോടിയിൽ എത്തിച്ചേരുന്നതിനെ പ്രേമമെന്നും വൈവിധ്യമായ അതീന്ദ്രിയ പ്രേമത്തെ രസമെന്നും വിശേഷിപ്പിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാത്ത യാതൊരു ഫലോദിഷ്ട കർമ്മ വ്യവഹാരവും പ്രായോഗിക ജ്ഞാന തത്വ ശാസ്ത്ര നടപടി വിവരണത്തെയും നിഷ്പ്രയോജനകരമായി കരുതുന്നു. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താത്ത, ഭഗവാന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാത്തതൊക്കെയും എന്താണ്? നിഷ്പ്രയോജനങ്ങളാണെന്ന് പറയുന്നു. ഉത്തരോത്തരമായ പ്രക്രിയയാൽ സമൃദ്ധമാകുന്ന ഭക്തിയുത സേവന കർമ്മങ്ങൾ, അതായത് ഭഗവാന്റെ ഭക്തിയുത സേവന കർമ്മങ്ങൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ഉറ്റബന്ധത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഭക്തിയുത സേവന കർമ്മങ്ങള് നമ്മുടെ ബന്ധത്തെ പുഷ്ടിപ്പെടുത്തുന്നു. ഇപ്രകാരം സ്വാനുഭവത്തിൽ നിന്നും, സ്വന്തം അനുഭവത്തിൽ നിന്നും നാരദ ബ്രഹ്മർഷി എങ്ങനെയാണ് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം ചെയ്യേണ്ടതെന്ന് വിശദമാക്കി തരികയാണ്. അതിനുവേണ്ടിയാണ് നാരദ ബ്രഹ്മർഷി സ്വന്തം കഥ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ള ഭഗവത് അതീന്ദ്രിയ ഭക്തിയുടെ ക്രമമായ വികാസ മുന്നേറ്റം ഭഗവാന്റെ പ്രേമയുത സേവന പ്രാപ്തിയുടെ പരമകോടിയിൽ എത്തിച്ചേരുന്നതിനെ അപ്പോ നാരദ ബ്രഹ്മർഷി തുടക്കം മുതൽ ഇങ്ങോട്ട് പറഞ്ഞു അല്ലെ, ഒരു ദാസി പുത്രനായിട്ട് ജനിച്ച നാരദ ബ്രഹ്മർഷിക്ക് നാരദ ബ്രഹ്മർഷി എന്ന ഒരു ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് വരാനുള്ള സ്റ്റെപ്സ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അപ്പൊ പ്രേമയുദ്ധ സേവനത്തിലേക്കും അതുപോലെ പരമകോടിയിലെത്തുന്നതിന് പ്രേമം എന്നും വൈവിധ്യമായ അതീന്ദ്രിയ പ്രേമത്തെ രസം എന്നും, അതായത് നമുക്ക് ഭഗവാനോടുള്ള അങ്ങേയറ്റത്തെ ആ ഒരു എന്താ പറയാ, അത്രയും ഒരു ആകർഷണം ഉണ്ടാകുമല്ലോ, അതിനെ പ്രേമം എന്നും, ഇങ്ങനെ പലതരത്തിലുള്ള അതീന്ദ്രിയ പ്രേമത്തെ രസം എന്നും പറയുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അത്തരം ഭക്തിയുത സേവനത്തെ ഫലോദിഷ്ട കർമ്മത്തിന്റെയും അല്ലെങ്കിൽ പ്രായോഗിക ജ്ഞാന തത്വശാസ്ത്രപരമായ ഊഹാപോഹങ്ങളുടെയും സംയുക്ത രൂപത്തിലും നിർവഹിക്കപ്പെടുന്നു. ആത്മീയ ആചാര്യൻ മുഖാന്തരം ശ്രീ സുത ഗോസ്വാമി പ്രാപ്തമാക്കിയ സംപ്രാപ്തിയുടെ രഹസ്യ വിഭാഗത്തെ സംബന്ധിച്ച് ശ്രേഷ്ഠനായ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള മുനിമാർ ഉന്നയിച്ച അന്വേഷണത്തിന് ഉത്തരമായി ഇതിൽ 33 അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന ഈ ശ്ലോകത്തെ ഉദ്ധരിച്ചുകൊണ്ട് വിശദമാക്കിയിരിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിന് എത്ര അക്ഷരങ്ങളാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്?
33 അക്ഷരങ്ങളാണുള്ളത്. ഇത് എന്താണ് ഇവിടെ പറഞ്ഞു തരുന്നത്? ആത്മീയ ആചാര്യൻ മുഖാന്തരം ശ്രീ സൂത ഗോസ്വാമി പ്രാപ്തമാക്കി, അതായത് ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് പ്രാപ്തമാക്കിയതാണ് സൂത ഗോസ്വാമി ഈ അതീന്ദ്രിയ നാണം, അല്ലെ? അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ഗുരു. അപ്പൊ സംപ്രാപ്തിയുടെ രഹസ്യ വിഭാഗത്തെ സംബന്ധിച്ച് ശ്രേഷ്ഠനായ ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ളവർ ഉന്നയിച്ച അന്വേഷണത്തിന്, അതായത് ശൗനകാദി ഋഷിമാര് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഈ 33 അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്ലോകത്തെ വിശദമാക്കിയിരിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം 4 ദൈവതങ്ങളെയും അഥവാ ഭഗവാനെയും ഭഗവാന്റെ പൂർണ്ണ അംശ വിസ്തരങ്ങളെയും അഭിസംബോധന ചെയ്യുന്നു. പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങൾ ഭഗവാന്റെ സഹായികളും രഹസ്യ കാര്യദർശികളുമാകയാൽ പരമമായ ആകാരം ഭഗവാൻ ശ്രീകൃഷ്ണന്റേതാകുന്നു. അപ്പോൾ ആർക്കാണ് സഹായം ചെയ്യുന്നത്? ഇവരൊക്കെ രഹസ്യ കാര്യദർശികളും സഹായികളുമാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഭഗവാൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ശ്രീകൃഷ്ണന്റെ സഹായികളാണ് ഇവരൊക്കെയും. നിർദ്ദേശത്തിന്റെ അതീവ രഹസ്യമായ ഭാഗം എന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യങ്ങളുടെ കൂടെ ഭഗവാന്റെ വ്യത്യസ്ത പൂർണ്ണാംശ വിസ്തരണങ്ങളായ വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവരെ സദാ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുകയാണ്. അപ്പോ ഭഗവാന്റെ കൂടെ ഈ അവതാരങ്ങളെ കൂടെ നമ്മൾ സ്മരിക്കണം. വിഷ്ണു തത്വം അല്ലെങ്കിൽ ശക്തി തത്വം എന്ന നാമധേയത്തിലുള്ള മറ്റെല്ലാ സത്യങ്ങളുടെയും യഥാർത്ഥ ദേവപ്രതിഷ്ഠകളാണ് ഈ വിസ്തരണങ്ങൾ. അപ്പൊ ബാക്കി എല്ലാ അവതാരങ്ങളും വന്നിരിക്കുന്നത് ഈ ആദ്യത്തെ വിസ്തരണങ്ങളിൽ നിന്നാണ്. ഈ 4 വിസ്തരണങ്ങളിൽ നിന്നാണ് ബാക്കി അവതാരങ്ങളൊക്കെ, വിഷ്ണു പോട്ടൻസി ഒക്കെ, വിഷ്ണുമൂർത്തികളൊക്കെ വന്നിട്ടുള്ളത് ഇവരിൽ നിന്നാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा।